ഹലോ ഗായ്സ്, വെൽക്കം ബാക്ക് ടു യൂട്യൂബ് ചാനൽ. അപ്പൊ ഇന്നത്തെ വീഡിയോ ലാജു നമ്മൾ എവിടെ പോകുന്നത്? നമ്മൾ ഇന്ന് പോകുന്നത് സ്കോഡ യൂണിവേഴ്സിറ്റിയിലാണ്. കുറെ കുട്ടികൾ ചോദിക്കുന്ന ഒരു യൂണിവേഴ്സിറ്റിയാണ് ഈ സ്കോഡന്റെ യൂണിവേഴ്സിറ്റി. അപ്പൊ ആ സ്കോഡന്റെ യൂണിവേഴ്സിറ്റിയിലേക്കുള്ള എത്ര പോവാനുണ്ട്, അതിന്റെ യാത്രയും അവിടുത്തെ യൂണിവേഴ്സിറ്റി ടൂറും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ചോദിക്കുന്നത്. അവിടുത്തെ എത്തിപ്പെടാം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതാണ്. നമ്മളിപ്പോ നേരെ പ്രാഗ് സെവൻ നേരെ ഇങ്ങനെ സ്കോഡന്റെ ആ സ്ഥലത്തേക്ക് പോകണം. അപ്പൊ ബാക്കി നമ്മള് കാണിച്ചു തരാം ഏകദേശം എത്ര ഉണ്ട് കാര്യങ്ങളൊക്കെ. അപ്പൊ ഗൈസ്, സ്കോഡന്റെ യൂണിവേഴ്സിറ്റിയിലേക്ക് സ്കോഡയിലാണ് നമ്മൾ പോകുന്നത്. സ്കോഡ സൂപ്പർബ്. റസീം, ഹൗസ് ദി കാർ? സൂപ്പർബ്. കംഫർട്ട്? ഗുഡ്. അതുകൊണ്ടാണ് ഗൈസ് ഞങ്ങൾ സ്കോഡന്നെ എടുത്തത്. അപ്പൊ നമ്മള് മ്ലാഡ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു സ്കോഡ യൂണിവേഴ്സിറ്റി സ്ഥിതി ചെയ്യുന്ന ആ സ്ഥലത്തേക്ക് എത്തി. ഇപ്പൊ ഇവിടുന്ന് ഒരു കുറച്ച് സമയം കൂടി പോയാൽ മതി, ഒരു 4 മിനിറ്റും കൂടി നമ്മൾ യൂണിവേഴ്സിറ്റി എത്തും. അപ്പൊ യൂണിവേഴ്സിറ്റി എത്തിയിട്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. ഇതാണ് ആ സിറ്റി. കൈൻഡ് ഓഫ് വലിയ സിറ്റി ഒന്നല്ല, പക്ഷെ ഒരു നോർമൽ. പക്ഷെ അവിടെ കുറെ ഷോപ്പും കാര്യങ്ങളും സംഭവങ്ങളൊക്കെ ഉണ്ട്, പ്രശ്നമൊന്നുമില്ല. ഗൈസ്, അപ്പൊ നമ്മൾ യൂണിവേഴ്സിറ്റിയിൽ എത്തി. നമ്മളെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്ത്, നമ്മൾ താഴെ തന്നെ പാർക്കിംഗ് ഉണ്ട്. നേരെ യൂണിവേഴ്സിറ്റിയിലേക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. തൊട്ടടുത്ത് തന്നെയാണ്, ഒരു 100 മീറ്റേഴ്സ് നടന്നാൽ യൂണിവേഴ്സിറ്റി എത്തി. അജു അജുണ്ട്, റജീമുണ്ട്. ഇനി ഇവിടുത്തെ യൂണിവേഴ്സിറ്റി ക്യാമ്പസ് കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടുവരാം. ഗൈസ്, ഇതാണ് യൂണിവേഴ്സിറ്റിൻ്റെ എൻട്രൻസ് ഭാഗം. ഇതും ഈ ഒരു ബിൽഡിങ്ങും യൂണിവേഴ്സിറ്റിൻ്റെ ഒപ്പം തന്നെ ഉള്ളതാണ്. അപ്പം നമ്മൾ എന്താക്കുന്നത്, യൂണിവേഴ്സിറ്റിൻ്റെ ഉള്ളിലേക്ക് പോകുന്നത്. ഇതാണ് ഫ്രണ്ട് ഭാഗം. ഒരു ചെറിയൊരു കുറച്ചുള്ള റോഡിൻ്റെ സൈഡിൽ നിന്ന് കുറച്ചൊന്നും ഉള്ളോട്ട് വന്നിട്ട് റോഡ് സൈഡിൽ തന്നെയുള്ള ഒരു യൂണിവേഴ്സിറ്റിയാണ്. ഇതവിടെ ഇങ്ങനെ സ്കോഡൻ്റെ പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ചെക്കിലാണ് പേര് എഴുതിയിട്ടുള്ളത്. ആ വായിച്ച ശരിയാവില്ല, എന്നോട് ഞാൻ വായിക്കുന്നില്ല. ഇതാണ് സ്കോഡൻ്റെ യൂണിവേഴ്സിറ്റിൻ്റെ ഫ്രണ്ട് സൈഡ്. പിന്നെ അതാ അവിടെ ഒരു ഫ്ലാഗും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ പിന്നെ കുറച്ചൊരു കോമൺ ആയിട്ടുള്ളൊരു ഏരിയ ആണ്, കുട്ടിയൊക്കെ വന്ന് ഇരിക്കാൻ അങ്ങനത്തെ ഒക്കെ സംഭവങ്ങളുള്ള. സ്കോഡൻ്റെ ഫ്ലാഗാണ് ഗായ്സ്. ഗായ്സ്, യൂണിവേഴ്സിറ്റിൻ്റെ ഉള്ളിലേക്ക് കയറാണ് നമ്മൾ. ഇതാണ് സ്കോഡ യൂണിവേഴ്സിറ്റിൻ്റെ റിസപ്ഷനും കാര്യങ്ങളൊക്കെ. ഇവിടെ കുറച്ച് ഇരിക്കാനുള്ള സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അവിടെ ഒരു F1-ൻ്റെ കാറുണ്ട്. F1 റേസിങ്ങിനൊക്കെ പോകുന്ന പോലെ ഒരു കാറ് കണ്ടിട്ട്. അവിടെ ക്യാൻറ്റീൻ ഉണ്ട് കേട്ടോ. അവിടെ നിന്ന് കയറുമ്പോൾ തന്നെ ഒരു ക്യാൻറ്റീൻ ഉണ്ട്. പിന്നെ ഒരു കാറുണ്ട്, F1-ൻ്റെ പോലെ സ്പോർട്സ് കാറാണ്. സ്കോഡൻ്റെ തന്നെ കാറാണ് തോന്നുന്നു ഗൈസ്. അടിപൊളി, അയ്യോ സൂപ്പർ കാറുണ്ട്. റേസിങ്ങിനൊക്കെ പോകുന്ന ഏറ്റവും നല്ല സ്പെക്കിലുള്ള. പിന്നെ ഇതാണ് പോലെ ഒരു ക്യാമ്പസിൻ്റെ ഉള്ളിലത്തെ ഭാഗം. പിന്നെ ഓരോ ഫ്ലോറായിട്ടാണ് ഉള്ളതെന്ന് തോന്നുന്നു. പിന്നെ ലിഫ്റ്റ് ഉണ്ട്, കാര്യങ്ങളൊക്കെ സെറ്റാണ്. സ്കോഡൻ്റെ ബോർഡൊക്കെ ഉണ്ട് ഇവിടെ. ഇത് ഓരോ ഫ്ലോറിലായിട്ടാണ് ഉള്ളത്. ഓരോ കോഴ്സസൊക്കെ ഓരോരോ ഫ്ലോറിലായിട്ടുള്ളത്. 3 ഫ്ലോറുണ്ട്. പിന്നെ എത്ര ബ്ലോക്ക് ആയിട്ടുള്ളത്? A, B, C എന്ന് പറഞ്ഞിട്ടുള്ള ബ്ലോക്കുകളായിട്ടുള്ളത്. ഇതിൻ്റെ അപ്പുറത്ത് ഒരു ബിൽഡിംഗ് ഉണ്ട്, ഇതിൻ്റെ അപ്പുറത്ത് വേറെ ഒരു ബിൽഡിംഗ്. ഇത് ഇപ്പം നിലവിൽ നമ്മളുള്ളത് A ബ്ലോക്ക്. പിന്നെ വെൻഡിങ് മെഷീൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ചെറിയ ചെറിയ ക്ലാസ്, ഇതൊക്കെ ക്ലാസ്സാണ് അടുത്തുള്ളത്. എന്ത് വേണമെങ്കിലും നമ്മൾ പൈസ കൊടുക്കുന്നു, കാർഡ് സ്വൈപ്പ് ചെയ്യുന്നു, എടുക്കുന്നു, കഴിക്കുന്നു. അങ്ങനത്തെ സംഭവങ്ങളൊക്കെ അവിടെ ഉണ്ട്. പിന്നെ കോഫി വേണ്ടിയവർക്ക് കോഫി ഉണ്ട്. എന്നാലും നിങ്ങൾക്ക് ഫുഡ് കഴിക്കുന്നതിലൊന്നൊരു ബുദ്ധിമുട്ട് കാര്യങ്ങളൊന്നും വരില്ല, ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ അതാ പ്രിൻ്റ് എടുക്കാനുള്ള സാധനം. പിന്നെ നമ്മുടെ ഇൻ്റർനാഷണൽ റിലേഷൻ്റെ ഓഫീസാണ് ഇവിടെ. ഗായ്സ്, ഇത് ഇവിടുത്തെ ഒരു ക്ലാസ് റൂമാണ്. ലാപ്ടോപ്പ് സിസ്റ്റം കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അപ്പുറത്തൊക്കെ വേറെ ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ ആണ്. അപ്പം നമുക്ക് നോർമലി നമ്മുടെ യൂണിവേഴ്സിറ്റിയിൽ ഇങ്ങനെ തന്നെയാണ് ക്ലാസ് ഉണ്ടാവും, ഒരു ലാപ്ടോപ്പ് ഒരു സിസ്റ്റവും. പിന്നെ ഇവിടെ ഇൻ്റർനാഷണൽ സ്റ്റുഡൻസിൻ്റെ ഒരു ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനത്തെ ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് യൂണിവേഴ്സിറ്റിൻ്റെ ഓരോ കൊല്ലങ്ങളായിട്ടുള്ള 2000 തുടങ്ങിയ മുതലുള്ള സംഭവങ്ങൾ ഇവിടെ ഇങ്ങനെയാണ്. പിച്ച് സർവേസ് കാര്യങ്ങൾ വെച്ചിട്ടുണ്ട്. എപ്പം തുടങ്ങി, ഏത് കൊല്ലം തുടങ്ങി തൊട്ടുള്ള കാര്യങ്ങൾ. 1996 സെപ്റ്റംബറിലാണ് ഇത് തുടങ്ങുന്നത്. താഴത്തെ ഫ്ലോറിൽ ഇവിടെ ഉണ്ട് നമുക്ക് പ്രിന്റ് എടുക്കാനുള്ള സാധനങ്ങളൊക്കെ. സംഭവം നീറ്റ് ആൻഡ് ക്ലീൻ ആൻഡ് ഒരു കാം എൻവയറോൺമെന്റ് ആണ്. ഒരു മോഡേൺ ക്യാമ്പസ് ആണെന്ന് പറയാം. ഫുള്ള് സ്കോഡൻ്റെ ആകുമ്പോൾ നിങ്ങൾക്ക് അറിയാലോ, ഈ കാറുകൾ അടിപൊളിയായിട്ട് ഉണ്ടാക്കുമ്പോൾ യൂണിവേഴ്സിറ്റി എന്തായാലും മോശമാക്കില്ലല്ലോ.
ഇതൊക്കെയാണ് നമ്മുടെ സ്ഥലങ്ങൾ. ഇവിടെ നമ്മളെ യൂണിവേഴ്സിറ്റിൻ്റെ കഫറ്റീരിയയിലുള്ള ഐറ്റംസ് ഒക്കെ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഒരു ചെക്ക് ഡിഷസാണ് കൂടുതലായിട്ട് ആണ് പോലെ കഫറ്റീരിയ. പിന്നെ നമുക്ക് ഇവിടെ ഈ പോലെ യൂണിവേഴ്സിറ്റിൻ്റെ സ്ട്രക്ചർ ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ മൊത്തത്തിലുള്ള സ്ട്രക്ചർ. ഈ ഒരു ബിൽഡിങ്ങിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇപ്പോൾ തന്നെ ഒരു കട്ടറുണ്ട്, വേറൊരു ബിൽഡിംഗ് ഉണ്ട്. ഇതാണ് ഇവിടെ ടോട്ടൽ ഇവിടെ ഉള്ള ക്യാമ്പസിലുള്ള ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ. ഏകദേശം നമ്മുടെ യൂണിവേഴ്സിറ്റിൻ്റെ താഴത്തായിട്ട് സ്ക്വാഡൻ്റെ കാറുകളുടെ ഒരു ഇവലേഷൻ്റെ ഒരു സംഭവം കൊടുത്തിട്ടുണ്ട്. ഏതൊക്കെ കാറ് ഏതൊക്കെ ഇയറിലാണ് ഇറക്കിയെന്നൊക്കെ ഉള്ള ഒരു ഡീറ്റെയിൽസ്, അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ പോകുന്ന കാണാം. സ്ക്വാഡൻ്റെ എല്ലാ കാറുകളെയും ഡീറ്റെയിൽസ് ഇവിടെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഓരോരോ കൊല്ലം നടത്തിയ ഓരോ ഇവാലുവേഷനും കാര്യങ്ങളൊക്കെ ഇതാണ്. 2020 ഇറക്കിയ 2019 ഇറക്കിയ അങ്ങനെ ഫുൾ ഓരോ പോലെ മെയിൻ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് പോലെ ഇങ്ങനെ ഇവിടെ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം താഴത്തായിട്ട് പോലെ ഓരോ ഇയറിൽ ഇറക്കിയ കാറുകളും കൊടുത്തിട്ടുണ്ട്. ഗൈസ് ഇവിടെ നമുക്ക് മാസ്റ്റേഴ്സും ബാച്ചിലേഴ്സും ചെയ്യാൻ പറ്റും. അതിൽ ഇംഗ്ലീഷ് തോട്ട് കോഴ്സുകളും ഉണ്ട്. ഇന്റർനാഷണൽ സ്റ്റുഡൻസിൻ്റെ മെയിൻലി ഇംഗ്ലീഷ് തന്നെയാണ് ലാംഗ്വേജ് തന്നെയാണ്. പിന്നെ അതിൽ ഇന്റർനാഷണൽ മാർക്കറ്റിംഗ്, അതേപോലെ എക്കണോമിക്സിന്റെ എല്ലാ മാനേജ്മെന്റിന്റെ എല്ലാ കോഴ്സുകളും ഇവിടെ അവൈലബിൾ ആണ്. ഇതൊരു പ്രൈവറ്റ് യൂണിവേഴ്സിറ്റി ആണ്, പബ്ലിക് യൂണിവേഴ്സിറ്റി അല്ല. അപ്പോൾ നമുക്ക് ഇവിടെ കോഴ്സുകൾ എന്താണ് ഒന്നും കൂടി കൂടുതലായിട്ടുള്ള ഓപ്ഷൻസ്, അതായത് സ്പെസിഫിക് ആയിട്ടൊക്കെ കോഴ്സുകൾ നോക്കുന്ന ആൾക്കാർക്കൊക്കെ ഇവിടെ നമുക്ക് എന്താക്കാൻ പറ്റും, അപ്ലിക്കേഷൻ എടുക്കാൻ പറ്റും. ക്യാമ്പസ് ഒക്കെ നല്ല ക്യാമ്പസാണ്, അത്യാവശ്യം നല്ലൊരു സിറ്റിയാണ്. പിന്നെ പ്രാഗ്ന്ന് നമ്മള് പ്രാഗ്ന്ന് ഞാൻ പറഞ്ഞത് കറക്റ്റ് പറഞ്ഞുതരാം. നമ്മള് ഡ്രൈവ് ചെയ്ത് വരാണെങ്കിൽ ഒരു 45 മിനിറ്റ്സ് നമ്മള് നിന്ന സ്ഥലത്ത്. നേരെ മറിച്ച് നമ്മൾ ട്രെയിനിൽ വരാണെങ്കിൽ 1.5 മണിക്കൂർ 2 മണിക്കൂറിന്റെ ഒക്കെ എടുത്തത്. അതായത് ഇവിടുത്തെ മെയിൻ സ്ഥലം എന്ന് പറയുന്നത് എന്താണ്, പ്രാഗാണ്. ഇപ്പൊ പ്രാഗിലേക്ക് പോയിട്ട് ചിലപ്പം ഇവിടുത്തെ പാർട്ട് ടൈം അവൈലബിലിറ്റി നോക്കുമ്പോൾ ഇത് പ്രാഗിത്തെ അത്ര വലിയ സിറ്റി അല്ല. അപ്പം പാർട്ട് ടൈം എന്തെങ്കിലുമൊക്കെ നമുക്ക് ഇവിടെ സെറ്റാക്കി വരുന്നതായിരിക്കും ഒന്നുകൂടി നല്ലത്. അല്ലെങ്കിൽ നമുക്ക് എന്താ വേണ്ടി ഒരു പ്രാഗിൽ പോയിട്ടൊക്കെ പാർട്ട് ടൈം ചെയ്യേണ്ടി വരും. അപ്പൊ എന്തെങ്കിലും ഓപ്ഷൻസ് ഉണ്ടെങ്കിൽ അതും കൂടി നോക്കാം. അപ്പം ഈ വീഡിയോ യൂണിവേഴ്സിറ്റി ടൂർ ഇവിടെ കൈയാണ്. ഇതാണ് നമ്മുടെ പ്രാഗിലെ സ്ക്വാഡ യൂണിവേഴ്സിറ്റിൻ്റെ കാഴ്ചകൾ. അപ്പം പിന്നെ ഇനി നിങ്ങൾക്ക് ഈ യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷനും കാര്യങ്ങളൊക്കെ എന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ നമുക്കൊന്ന് DM ചെയ്താൽ മതി. നമ്മളെന്താക്കും ബാക്കി ഇൻഫർമേഷൻസും കാര്യങ്ങളൊക്കെ, നിങ്ങൾക്ക് പറ്റിയ കോഴ്സും കാര്യങ്ങളൊക്കെ ഏതാണ് നമ്മൾ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പം ശരി ഗായ്സ്.